ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻ പോട്ട് ഷവർമ ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് മൈദമാവിൽ കുറച്ച് ഓയിൽ, ഉപ്പും വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് മാറ്റി വെക്കുക. ഇനി ഒരു ബൗളിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ക്യാബേജ്, സവാള, ക്യാരറ്റ്, ക്യാപ്സിക്കം, ബോൺലെസ് ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇനി ആവശ്യത്തിനുള്ള മയോണൈസ്, ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സ്റ്റീൽ ഗ്ലാസിൻ്റെ അടിഭാഗത്തായിട്ട് ഓയിൽ തേച്ച് കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച പൂരി ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഗ്ലാസ് തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. 2 സെക്കൻഡ് കഴിഞ്ഞാൽ സ്പൂൺ ഉപയോഗിച്ച് ഇതിനെ ഇളക്കി മാറ്റിയിട്ട് തിരിച്ച് മറിച്ച് വെക്കുക, നിന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഉണ്ടാക്കി വെച്ചിട്ടുള്ള പോട്ടിലേക്ക് നമ്മൾ കുറച്ച് മയോണൈസും പിന്നെ കുറച്ച് ഫില്ലിങ്സും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി പോട്ട് ഷവർമ റെഡി. ചിക്കൻ പോട്ട് ഷവർമ എല്ലാവരും വീട്ടിലുണ്ടാക്കി കഴിക്കുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.